ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അപ്പു വീണ്ടും സൂപ്പർ മാർക്കറ്റിൽ പോകാൻ റെഡി ആവണം. അപ്പൊ അപ്പോഴാണ്ട് അപ്പുവിന്റെ വയറ് എല്ലാവരും ശ്രദ്ധിക്കണം. ആഹാ, നിന്റെ വയറൊക്കെ വലുതായാലും കുഞ്ഞുവാവ് വളരാൻ തുടങ്ങിയെന്നൊക്കെ എല്ലാവരും പറയുന്നൊക്കെ ഉണ്ട്. ആ സമയത്ത് നമ്മുടെ ശങ്കരമാമ അപ്പുവിന് വേണ്ടി നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ മേടിച്ചുകൊണ്ട് വരാണ്. അതിനുശേഷം ശങ്കരമാമോട്ട് ഇരുന്നിട്ട് പറയുന്നുണ്ട്, തമ്പി സാറിന്റെ ചതിയൊക്കെ അപ്പു പറയണം, നിങ്ങൾ ഒളിപ്പിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അപ്പു അവിടേക്ക് വരാണ്. എന്റെ ഡാഡിനെ കുറ്റം പറയണല്ലോ ശങ്കരമാമ, ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ ശങ്കരമാമ വളരെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യാണ്. ബാലേട്ടനാകെ ദേഷ്യം എന്ന് പറഞ്ഞു, അപ്പു മര്യാദക്ക് സംസാരിക്കണം, നിനക്ക് നിന്റെ സ്ഥാനം മറന്ന് കളിക്കാൻ പാടില്ല. നിന്നെക്കാൾ എത്ര പ്രായം മൂത്താണ് ഈ ശങ്കരമാമെന്ന് അറിയാവോ? നീ ഒരു പാവമാണ്, നിനക്കൊന്നും അറിയില്ല, നീ പൊട്ടിപ്പെണ്ണാച്ച എല്ലാവരും സഹിക്കണം, ഞങ്ങളെ പറഞ്ഞാൽ മതി. നീ കാരണമാണ് കച്ചവടം ഇല്ലാണ്ടായ, നീയും നിന്റെ സൂപ്പർ മാർക്കറ്റും കാരണം കച്ചവടം ഇല്ലാണ്ടായെന്നൊക്കെ ബാലിനെ ആകെ പൊട്ടിത്തെറിക്കാട്ടോ. ആദ്യമായിട്ട് അത് കേൾക്കുന്ന നമ്മുടെ അപ്പു പറയുന്നുണ്ട്, ഇനി ഞാനൊന്നും പറയുന്നില്ല, ഞാനിവിടെ നിന്ന് പോയി തന്നേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകണം. ആരും തിരിച്ചു വിളിക്കില്ല. അപ്പൊ ദേവി പറയും, ഹരി പോയി വിളിക്കണമെന്ന് പറയുമ്പോൾ ഹരി പറയും, പോട്ടെ, എനിക്കെന്താ, അവൾ എവിടെ വെച്ചാ പോട്ടെ എന്ന് പറയാണ്. പക്ഷെ ശിവൻ അത് വെറുതെ നിൽക്കാൻ പറ്റില്ല. ശിവൻ അപ്പൊ തന്നെ അപ്പുവിന്റെ പുറകിൽ വണ്ടി വെച്ച് കാച്ചാണ്. അതിനുശേഷം അപ്പു എടുത്തി അങ്ങനെ റോട്ടിൽ കൂടി നടന്ന സമയത്ത് അപ്പു എടുത്തി നിൽക്കേ, ഞാൻ പറയണമെന്ന് കേൾക്കുക എന്നിട്ട് വണ്ടി ഇട വെച്ചിട്ട് അപ്പു എടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറയണ്ട. അപ്പുവിനെടുത്ത് അപ്പു എടുത്ത് പറഞ്ഞ തെറ്റാണ്, പ്രായത്തിൽ മൂത്താലത്ത് ഇങ്ങനെ പറയാൻ പാടില്ല. അച്ഛന്റെ തമ്പി സാറ് വീട്ടിലേക്ക് വന്നതിന് മുമ്പ്, അംഗീകരിക്കണ മുമ്പ്, ഈ ശങ്കരമാമ ഉണ്ടായുള്ള ഓണക്കോട് തരാനും സ്വന്തം മോളെ പോലെ ചേർത്ത് വെക്കാനും അതൊന്നും മറന്ന് സംസാരിക്കാൻ പാടില്ല എന്ന് അപ്പു എടുത്തി എന്നൊക്കെ പറയുമ്പോൾ അപ്പുക്കും മനസ്സിലാവണം. അപ്പൊ പറയും, സോറി ശിവ, ഞാൻ അപ്പത് ദേഷ്യത്തിൽ അറിയാണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്, സോറി എന്നൊക്കെ പറയുമ്പോൾ ശിവൻ പറയും, അതൊന്നും സാരില്ല, എന്തായാലും പോയി പറഞ്ഞു പോയില്ലേ, ഇനി അപ്പോഴത്തെ ശ്രദ്ധിക്കണം. അപ്പോഴത്തെ എന്തിനും വണ്ടി കയറി ഞാൻ കൊണ്ട് സൂപ്പർ മാർക്കറ്റിലാക്കാന്ന് പറഞ്ഞിട്ട് അപ്പൂനെ ഭയങ്കര കെയർ ചെയ്തിട്ട് ശിവൻ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടാക്കാണ്. നല്ലൊരു എപ്പിസോഡ് ആയിട്ടോ, അതുകൊണ്ടാണ് കേട്ടോ റിവ്യൂ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.